ഇത് സാറ്റർഡേ ആണ്. അപ്പോൾ കുറേ നാളായി ജുവാനയ്ക്ക് പപ്പീസിനെ കാണാൻ പോകണമെന്ന് പറയുന്നു, ഒരു പപ്പിയെ മേടിക്കണമെന്ന് പറയുന്നുണ്ട്. സോ നമുക്കൊരു പപ്പി ഷോപ്പിലാണ് ഇന്ന് പോകുന്നത്. പിന്നെ പെറ്റ്സിൻ്റെ വേറെ കുറേ സാധനങ്ങൾ ഈ ഷോപ്പിൽ കിട്ടും. അപ്പോൾ നമ്മൾ ഈ പോകുന്ന ഈ ഷോപ്പിലേക്കാണ്. എൻ്റെ പേര് ഷേക്കി പോകുന്നതാണ്. ഇവിടെ കുറേ തരത്തിലുള്ള പപ്പീസ് ഉണ്ട്. പിന്നെ ഒരു ഡോഗിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം തന്നെ കിട്ടുന്ന ഒരു കടയാണിത്. അപ്പോൾ ഈ കടയോട് ചേർന്ന് കണ്ടോ നമുക്കുള്ളത് ശരവണ ഭവനാണ്. ഇനി നമുക്ക് ഈ കടയ്ക്കകത്തോട്ട് കയറി നോക്കാം. ഇനി ഈ കടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇനി ഉള്ളിലേക്ക് പോയി കഴിയുമ്പോൾ കാണാം, ഇങ്ങനെ പപ്പീസിൻ്റെ ഒരു ഏരിയ കാണാം. അതിൻ്റെ മുന്നിലായിട്ട് തന്നെ ഒരു ഡ്രാഗണെ വെച്ചിട്ടുണ്ടായിരുന്നു. റെഡ് ലെതർ ബ്ലാക്ക് ബിയേർഡ് ഡ്രാഗൺ എന്നായിരുന്നു പേര്. അതിൻ്റെ വില കണ്ടായിരുന്നു, $250 അതിൻ്റെ വില. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ പപ്പീസ് ഇങ്ങനെ ഇട്ടു. ഇതിൻ്റെ അകത്ത് സ്മോൾ പഗ് എന്ന് പറയുന്ന ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടൊരു പഗ്ഗായിരുന്നു. ജുവാന കുറേ പിക്ചേഴ്സൊക്കെ എടുത്തു. ശരിക്കും ഇതിൻ്റെ അകത്ത് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമെങ്കിൽ നമുക്ക് അവരുടെ പെർമിഷൻ വേണം. പിന്നെ ഹോൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല, ഈ ഡോഗ്സിൻ്റെ എല്ലാം കൂടെ. നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നോ രണ്ടോ ഡോഗ്സിൻ്റെയൊക്കെ വീഡിയോ എടുക്കാം, അല്ലാത്തതിൻ്റെ കുറച്ചെണ്ണത്തിൻ്റെ ഫോട്ടോ എടുക്കാം, അങ്ങനെയായിരുന്നു. ഇപ്പം ഇതിൻ്റെ അകത്തൊക്കെ എല്ലാത്തിൻ്റെയും എന്ന് പറയുന്നത് ഏകദേശം ഒരു 3000-4000 ആ ഒരു റേഞ്ചിലാണെന്നാണ് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. ഈ ഡോഗ്സിൻ്റെ എല്ലാം വില ശരിക്കും ഇതെന്ന് പറയുന്ന ഒരു 3 month ഓൾഡ് ആയിട്ടുള്ള ഡോഗ്സാണ്. പിന്നെ ഇപ്പം ജുവാന കളിച്ചുകൊണ്ടിരിക്കുന്ന ആ സെക്ഷൻ എന്ന് പറയുന്നവർ പറഞ്ഞായിരുന്നു കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഡോഗ്സാണ് ആ ഏരിയയിലുള്ളതെന്ന്. ഇനിയും ഇത് കൂടാതെ തന്നെ കുറച്ച് ക്യാറ്റ്സിനെ ഞങ്ങൾ കണ്ടു. ഇനി കുറേ നേരം നമ്മളവിടെ നിന്നില്ല, കാരണം കുറേ ആൾക്കാർ വന്നു തുടങ്ങിയായിരുന്നു. അപ്പോൾ അപ്പോഴത്തേനും തന്നെ കുറേ കുട്ടികളെ ആയിട്ട്, ഇപ്പം കുട്ടികൾക്ക് സ്പ്രിംഗ് ബ്രേക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും ആക്ടിവിറ്റിക്ക് പോകുന്നുണ്ടോണ്ട് പിള്ളേർ കുറേ എണ്ണം വന്നു തുടങ്ങി. അപ്പം ക്രൗഡഡ് ആകുന്നതിന് മുമ്പ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം കണ്ടത് ഫിഷിൻ്റെ ടാങ്കിൽ വെക്കുന്ന കുറേ സാധനങ്ങളാണ്. ഇനിയിപ്പോൾ ഇതേ ഗിനി പിഗ്സും റാബിറ്റ്സിൻ്റെ ഒരു സെക്ഷനും, ചെറിയ സെക്ഷനാണ് കേട്ടോ, അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫിഷസും ഉണ്ടായിരുന്നു. ഇനിയും ഉള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ലിസാർഡിനെ കണ്ടു, ഗ്രീൻ കളറിലെയും. പിന്നെ ഈ സെലമാൻഡർ ടൈപ്പിൽ ഒരെണ്ണം കണ്ടു. പിന്നെ ഇതിനെ ശരിക്കും പറഞ്ഞാൽ കാണത്ത് പോലും ഇല്ലായിരുന്നു, ആ ലൈറ്റിൻ്റെ അതേ കളറിൽ അത് ഇരിക്കുകയായിരുന്നു. ഇനിയും ഇതെന്ന് പറഞ്ഞാൽ ഫ്ലൂറിസൻ ഫിഷസ് ആണ്. ശരിക്കും ഞങ്ങളുടെ വീട്ടിൽ ടാങ്കിൻ്റെ അകത്തുള്ളത് ഈ ഫിഷസ് ആയിരുന്നു. കുറേ നാളതിന് ലൈഫുണ്ട് കേട്ടോ. ഞങ്ങൾ മേടിച്ചിട്ട് ഇപ്പോൾ ഒരു 3.5 വർഷമായി. ശരിക്കും ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഏതാണ്ട് അന്ന് ഞങ്ങൾ മേടിച്ചപ്പോൾ $10 ആയിരുന്നു. ഇപ്പം അതിന് $12.9 എങ്ങാണ്ടാണ് കാണിച്ചിരിക്കുന്ന വില. പക്ഷെ നല്ല വർത്തിയാണത് മേടിച്ചാൽ. ഇതെല്ലാം ഡോഗിൻ്റെയും ക്യാറ്റിൻ്റെയും ഫുഡിൻ്റെ സെക്ഷനാണിത് ഫുള്ള്. പിന്നെ ഇത് ബെഡിങ്ങിൻ്റെ സെക്ഷനാണ്. ചില ഡസ്റ്റുകളൊക്കെ ഇട്ടുകൊണ്ട് ബെഡ് ശരിയാക്കുന്ന രീതിയിലുള്ള സെക്ഷനാണ് ഇതെല്ലാം. പിന്നെ കുറേയൊക്കെ ഫീഡിങ് മെറ്റീരിയൽസിൻ്റെ സെക്ഷനുണ്ട്. പിന്നെ കുറേ ടോയ്സിൻ്റെ സെക്ഷനുണ്ട്. ശരിക്കും ഡോഗിനൊക്കെ നമുക്ക് കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കുന്ന ടോയുടെ അത്രയും തന്നെ ടോയ്കൾ അവൈലബിൾ ആണ് ഇവിടെ. ബൈറ്റിംഗ് ടോയ്സ് ആയിട്ട് ഒരുപാട്. പിന്നെ ഈ കുഞ്ഞു പിള്ളേരെയൊക്കെ ഇങ്ങനെ ഞെക്കുമ്പോൾ ശബ്ദം കേൾക്കുന്ന ടോയൊക്കെ ഇല്ലേ, അതുപോലത്തെ ടോയൊക്കെ ഉണ്ട്. പിന്നെ ഇതെല്ലാം ബെഡാണ്. ശരിക്കും നല്ല സോഫ്റ്റ് ആൻഡ് സ്കുഷി ആയിട്ടുള്ള ബെഡുകളാണ് ഇതൊക്കെ. ശരിക്കും തൊട്ട് കഴിഞ്ഞാൽ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന ബെഡുകളാണ്. ഡോഗിനുള്ളതാണിത്. കാരണം നമ്മൾ $14,000 കൊടുത്ത് മേടിക്കുന്ന ഡോഗല്ലേ, അപ്പം ഡോഗിനെ നന്നായിട്ട് സംരക്ഷിക്കണ്ടേ നമുക്ക്. ഇതെല്ലാം ഡോഗ് സാനിറ്റൈസേഷനും പിന്നെ അല്ലാത്ത പെറ്റിൻ്റെയൊക്കെ സാനിറ്റൈസേഷനുള്ള സാധനങ്ങളാണിതെല്ലാം. പിന്നെ ഇതെന്ന് പറയുന്നത് ഡോഗിനുള്ള ഔട്ട്ഫിറ്റുകൾ. ചിലപ്പം ഡോഗിനെയൊക്കെ ഇങ്ങനെ ലീഷ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അതിനെ ഒരു വെസ്റ്റ് പോലെ ഒരു സാധനം ഇടിച്ചല്ലേ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതൊക്കെയാണ്. ഇതെല്ലാം ടോയ്കളാണ്, ഡോഗിൻ്റെ ബൈറ്റ് ടോയ്സാണ് ഇതെല്ലാം. ഇവിടെയുള്ളവർക്കറിയാം ഇതെല്ലാം കോമൺ അവിടെ. കുറേ പെറ്റ് ഷോപ്പുകളുണ്ട് ഇവിടെ. ആ പെറ്റ് ഷോപ്പിലെല്ലാം ധാരാളം കാണുന്ന സാധനങ്ങളാണ്. പിന്നെ നാട്ടിലും കുറച്ചൊക്കെ ഇപ്പോൾ ആയി തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല വലിയ സിറ്റികളിലൊക്കെ ഉണ്ട് ഇപ്പം പെറ്റ് ഷോപ്പുകളും ഇതുപോലെയുള്ള പെറ്റിനുള്ള സാധനങ്ങളൊക്കെ. ഇതൊക്കെ ലീഷിൻ്റെ പല വെറൈറ്റീസാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഈ ബോണില്ലേ, ബൈറ്റ് ചെയ്യാനിട്ട് കൊടുക്കുന്ന ബോണാണ്. ശരിക്കും റിയൽ ആയിട്ടുള്ളതും ഉണ്ട്, അതോടൊപ്പം തന്നെ ഉണ്ടാക്കിയെടുത്തേക്കുന്ന ബോണുകളും ഉണ്ട് ഇതിൻ്റെ കൂടത്തിൽ. ചിലതിൻ്റെയൊക്കെയെന്ന് വെച്ചാൽ ഉണ്ടാക്കിയെടുത്തിട്ട് ബീഫ് ഫില്ല് ചെയ്തിരിക്കുന്ന ടൈപ്പാണ് ചിലതൊക്കെ. അപ്പോൾ അതിന് എന്താണെന്ന് വെച്ചാൽ ഓരോന്നിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട് എന്താ സാധനം എന്നുള്ളത്. ഇപ്പം ഞാൻ തൊട്ടേക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ സിന്തറ്റിക് ആയിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്.
ഇപ്പം ഞാൻ കണ്ടു കൊമ്പൊക്കെ കണ്ടു, നമ്മുടെ ഈ കാളയുടെയൊക്കെ കൊമ്പില്ലേ, ആ കൊമ്പ് ഇങ്ങനെ എടുത്ത് മുറിച്ച് അതും കളിക്കാനിട്ട് കൊടുക്കുന്നത്, ബൈറ്റ് ചെയ്യാനും ഒക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. ഇതും കുറച്ച് ടോയ്കളാണ് ജുവാന എടുക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇതെന്ന് പറഞ്ഞാൽ പിഗിൻ്റെ ഇയറാണ്. പിഗ് ഇയറും ചിലത് കൗവിൻ്റെ ഇയറുമാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. കുറച്ച് അപ്പുറത്തായിട്ട് ഞാൻ കണ്ടു പിഗിൻ്റെ ഇയർ ബേക്കണും ചീസും വെച്ച് കോട്ട് ചെയ്തെടുത്തിട്ട് അതും വെച്ചിട്ടുണ്ട് അവിടെ. ഇതൊക്കെ ബൈറ്റിങ്ങിനും ചൂയിങ്ങിനും ഒക്കെ ആയിട്ട് കൊടുക്കുന്ന സാധനങ്ങളാണ്. ഒരുപാടെണ്ണം ഉണ്ട്, താഴെക്കടയൊക്കെ വെച്ചേക്കുന്ന അതാ. ചിലതൊക്കെ റിയൽ ബോൺസ് ആണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതൊക്കെ ഫീഡിങ്ങിനുള്ള, ഡോഗിൻ്റെ ഫീഡിങ്ങിനുള്ള പാത്രങ്ങളാണ് ഇതെല്ലാം. പിന്നെ വേറൊരെണ്ണം ഫണ്ണിയായിട്ട് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗിനുള്ള കേക്കും ഐസ്ക്രീമിൻ്റെയും മിക്സാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡോഗ് ഷോപ്പിനോട് ബൈ ബൈ പറഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മൾ ശരവണ ഭവനിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന മസാല ദോശയൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ പോവുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് എനിക്ക് സെക്കൻഡ് ഡോസ് വാക്സിൻ ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ പോയി. അപ്പോൾ ഞാൻ വാക്സിന് വേണ്ടി ഞാൻ പോവുകയാണ് ഇനി അടുത്തത്. അപ്പം ജുവാന കാറിൻ്റെ ട്രങ്കിൽ കയറിയിരുന്ന് നല്ല അടിപൊളിയായിട്ട് മസാല ദോശ എൻജോയ് ചെയ്യുന്നുകൊണ്ടിരിക്കുക. നല്ല വെതറായിരുന്നു, അതുകൊണ്ട് നമുക്കിങ്ങനെയൊക്കെ പോകാൻ പറ്റി. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലും കുറച്ച് നല്ല വെതറുണ്ട്. പക്ഷേ സ്പ്രിംഗ് ബ്രേക്ക് അധികം എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം വെതറിൽ കുറച്ച് മഴയും ഇത്തിരി ഒരു ദിവസമായിട്ട് തണുപ്പും ഒക്കെ വരുന്നുണ്ട്. സോ ലെറ്റ്സ് സീ വാട്ട്സ് ഗോയിങ് ടു ഹാപ്പൻ. എനിഹൗ, നമ്മുടെ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. അപ്പം ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരേക്കും ബൈ.